ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ ഹരേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈതഗദാധര ശ്രീവാസാദി ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. നമോ ഹരേ കൃഷ്ണ. നമോ ദേവായ. ഓം നമോ ഭഗവതേ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരി ഹരി. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധത്തിലെ 14-ാമത്തെ അധ്യായം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലാസ്റ്റ് ശ്ലോകങ്ങളിലേക്ക് കടക്കാണ്. ഇതില് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താണ്, അർജുനന് യുധിഷ്ഠിര മഹാരാജാവ് ഭഗവാന്റെ ഭാവി പരിപാടികളെ കുറിച്ചൊക്കെ അറിയാനായിട്ട് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. പക്ഷെ അർജുനൻ കുറെ ദിവസമായിട്ട് തിരിച്ചു വന്നില്ല. പക്ഷെ ഇപ്പൊ അർജുനൻ തിരിച്ചു വന്ന് അർജുനന്റെ മുഖത്തെ വിഷാദം കണ്ടിട്ട് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നതാണ്. ആദ്യം ദ്വാരകയിലെ അവരെ കുറിച്ച് ക്ഷേമ കാര്യങ്ങൾ ചോദിച്ചു, ഭഗവാനെ കുറിച്ച് ചോദിച്ചു. എന്നിട്ടും അർജുനൻ ഒന്നും പറയാതെ കണ്ടപ്പോ അർജുനന്റെ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടതാണോ എന്ന് അറിയാനായിട്ടുള്ള ചോദ്യങ്ങളാണ് ഇപ്പോ നടക്കുന്നത് അല്ലെ. അപ്പൊ അർജുനനോട് ചോദിച്ചത് അതാണ്. കാരണം നിന്റെ ആരോഗ്യസ്ഥിതി ക്ഷേമം തന്നെയല്ലേ, പിന്നെന്താണ് പറഞ്ഞത്, നിന്റെ ശരീര തേജസ് നഷ്ടപ്പെട്ടതായിട്ട് കാണുന്നുണ്ടോ, പിന്നെ ആരെങ്കിലും നിന്നെ അവഗണിച്ചോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെന്താ പറഞ്ഞത്, ആരെങ്കിലും അമംഗള വാക്കുകൾ കൊണ്ട് അഭിസംബോധന ചെയ്തോ, പിന്നെ ആർക്കെങ്കിലും നീ ദാനം കൊടുക്കാന്ന് വാഗ്ദാനം ചെയ്തിട്ട് അത് ചെയ്യാതെ അത് നിറവേറ്റാൻ കഴിയാതെ ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അപ്പൊ ആർക്കെങ്കിലും വാഗ്ദാനം കൊടുത്തിട്ട് അത് നിറവേറ്റാൻ സാധിക്കാതെ വന്നോ, പിന്നെ ആരെങ്കിലും ദാനം ചോദിച്ചിട്ട് കൊടുക്കാതിരുന്നോ എന്നൊക്കെയാണ് ആര് ചോദിച്ചത്, യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. പിന്നെ 41-ാമത്തെ ശ്ലോകത്തില് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബ്രാഹ്മണന്റെ ഒരു ക്ഷത്രിയന്റെ ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്, ബ്രാഹ്മണരെ, ശിശുക്കളെ, ഗോക്കളെ, സ്ത്രീകളെ, അങ്ങനെയുള്ളവരെ, വൃദ്ധര്, രോഗാതുരരായവരെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ്. അപ്പൊ അതിനെന്തെങ്കിലും വീഴ്ച സംഭവിച്ചത് ചെയ്യാനായിട്ട് സാധിക്കാതെ വന്നോ എന്നാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. കാരണം ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ് ഇവരൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പൊ അതിനെന്തെങ്കിലും വീഴ്ച പറ്റിയോ, എന്താണ് നിന്റെ വിഷാദത്തിന് കാരണം എന്നാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുന്നത്. അതുവരെ എത്തിയത് 41 വരെ. 42. ഓം നമോ ഭഗവതേ വാസുദേവായ. കച്ചിത്തം നാഗമോ ഗമ്യാം വാസത്കൃതാം സ്ത്രിയം പരാജിതോ വാദഭവാൻ ന ഉത്തമൈന അസമൈപതി. കച്ചിത്തം നാഗമോ ഗമ്യാം വാസത്കൃതാം സ്ത്രിയാം പരാജിതോ വാദഭവാൻ ന ഉത്തമൈന അസമൈപതി. ചൊല്ലിക്കോളൂ.
നമോ ഭഗവതേ വാസുദേവായ വാസുദേവായ ഭഗവതേ വാസുദേവായ നമോ നമോ ഗമ്യാം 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 പൂർണ്ണൈശ്വരിതോ ആഗമോ ഗമ്യാം ഗമ്യാം നമോ ഗമ്യാം ഗമ്യാം ആഗമോ ഗമ്യാം ഗമ്യാം രാജിതോ വാച ഹരേ കൃഷ്ണ. കച്ചിത് അതോ ത്വം നീ ന ഇല്ല അഗമ സന്ധിച്ചുവോ അഗമ്യം ദോഷമാരോപിക്കത്തക്ക ഗമ്യം സ്വീകരിക്കത്തക്ക വ അല്ലെങ്കിൽ അസത്കൃതം അനുചിതമായി പെരുമാറിയോ സ്ത്രീയാം ഒരു സ്ത്രീ പരാജിതനാക്കപ്പെട്ടു വ അല്ലെങ്കിൽ അഥ എന്തൊക്കെയായാലും ഭവാൻ ന അതുമല്ല ഉത്തമായി ഉയർന്ന ശക്തിയാൽ ന അല്ല അസ്മൈ സമാനരാൽ പതി വീതിയിൽ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ദോഷമാരോപിക്കാൻ തക്കതായ സ്വഭാവമുള്ള ഏതെങ്കിലും സ്ത്രീയുമായി നീ സന്ധിച്ചുവോ അതോ യോഗിയായ ഒരു സ്ത്രീയോട് വേണ്ട വിധം പെരുമാറിയില്ലയോ അതോ തന്നെക്കാൾ താഴ്ന്ന അല്ലെങ്കിൽ തുല്യനായ ആരെങ്കിലും മാർഗമധ്യേ ഭഗവാനെ പരാജയപ്പെടുത്തിയോ കൂടെ ദോഷം ആരോപിക്കാൻ തക്കതായിട്ടുള്ള സ്വഭാവമുള്ള ഏതെങ്കിലും സ്ത്രീയുമായിട്ട് നീ സന്ധിച്ചോ അതല്ല നല്ല യോഗ്യരായ ഒരു സ്ത്രീയോട് വേണ്ട വിധം പെരുമാറാൻ സാധിച്ചില്ലേ അല്ലെങ്കിൽ തന്നെക്കാൾ താഴ്ന്ന അല്ലെങ്കിൽ എനിക്ക് തുല്യനായിട്ടുള്ള ആരെങ്കിലും മാർഗമധ്യത്തിൽ ഭഗവാനെ പരാജയപ്പെടുത്തിയോ എന്നൊക്കെയാണ് ഇവിടെ ആര് ചോദിക്കുന്നത്? യുധിഷ്ഠ മഹാരാജാവ് അർജുനനോട് ചോദിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പാണ്ഡവരുടെ കാലത്ത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്വതന്ത്രമായ ഇടപെടലുകൾ ചില നിശ്ചിത നിബന്ധനകൾക്ക് വിധേയമായി മാത്രം അനുവദിച്ചിരുന്നുവെന്ന് ഈ ശ്ലോകത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഉയർന്ന വർണ്ണത്തിൽപ്പെട്ട പുരുഷൻ, അതായത് ബ്രാഹ്മണർ, ക്ഷത്രിയർ എന്നിവർ വൈശ്യ അഥവാ ശൂദ്രവർണ്ണത്തിലുള്ള സ്ത്രീയെ സ്വീകരിക്കുന്നത് അനുവദീയമായിരുന്നു. എന്നാൽ താഴ്ന്ന വർണ്ണത്തിലുള്ള പുരുഷൻ ഉയർന്ന വർണ്ണത്തിലുള്ള സ്ത്രീയുമായി സന്ധിക്കുക നിഷിദ്ധമായിരുന്നു. ക്ഷത്രിയർക്ക് പോലും ബ്രാഹ്മണ വർണ്ണത്തിലുള്ള സ്ത്രീയെ സ്വീകരിക്കുന്നതിന് അനുവാദമില്ലായിരുന്നു. സപ്തമാതാക്കളിൽ, അതായത് സപ്തമാതാക്കൾ ആരൊക്കെയാണ്? ഒരുവന്റെ സ്വന്തം മാതാവ്, ആത്മീയ ഗുരുവിന്റെ പത്നി, ഗുരുപത്നി, അതായത് ഗുരുപത്നി അല്ലെങ്കിൽ ആത്മീയ ഗുരുവിന്റെ പത്നി, ബ്രാഹ്മണ പത്നി, രാജാവിന്റെ പത്നി, ഗോമാതാവ്, പോറ്റമ്മ, ഭൂമിദേവി ഒരുവളായി ബ്രാഹ്മണ പത്നിയെ കരുതുന്നു. അത്തരം സ്ത്രീ പുരുഷ സംസർഗം ഉത്തമമെന്നും അധമമെന്നും അറിയപ്പെട്ടിരുന്നു. ക്ഷത്രിയ സ്ത്രീയുമായുള്ള ബ്രാഹ്മണ സംയോഗം ഉത്തമമെന്നും ബ്രാഹ്മണ സ്ത്രീയുമായുള്ള ക്ഷത്രിയ സംയോഗം അധമവും അതുകൊണ്ട് തന്നെ നിന്ദ്യവുമാകുന്നു. സംയോഗത്തിനായി ഒരു സ്ത്രീ പുരുഷനെ സമീപിക്കുന്ന പക്ഷം ഒരിക്കലും തിരസ്കരിക്കരുത്. അതേസമയം മുകളിൽ പ്രസ്താവിച്ച വിധത്തിലുള്ള വിവേചനത്തെ പരിഗണിക്കണം. അപ്പൊ പാണ്ഡവരുടെ കാലത്തും എന്താണ്? സ്ത്രീയും പുരുഷനും തമ്മിലുള്ള സ്വതന്ത്രമായ ഇടപാടുകളിലും പലതരത്തിലുള്ള നിബന്ധനകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നിബന്ധനകൾക്കനുസരിച്ചായിരുന്നു അവിടെ എന്താ അനുവദിച്ചിരുന്നത്? ഇടപെടലുകൾ, സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഇടപെടലുകൾ അനുവദിച്ചിരുന്നതെന്ന് നമുക്ക് ഈ ശ്ലോകത്തിൽ പറയാണ്. ഉയർന്ന വർണ്ണത്തിൽപ്പെട്ട ഒരു പുരുഷൻ, അതായത് ഒരു ബ്രാഹ്മണരോ ക്ഷത്രിയരോ വൈശ്യരോ അല്ലെങ്കിൽ ശൂദ്രവർണ്ണത്തിലുള്ള സ്ത്രീയെ സ്വീകരിക്കുന്നത് അനുവദീയമായിരുന്നു. പക്ഷെ താഴ്ന്ന വർണ്ണത്തിലുള്ള ഒരു പുരുഷൻ, അത് ഉയർന്ന വർണ്ണത്തിലുള്ള സ്ത്രീയെ സന്ധിക്കുക എന്ന് പറഞ്ഞത് നിഷിദ്ധമായ ഒരു കാര്യമായിരുന്നു. ക്ഷത്രിയർക്ക് പോലും എന്തിന് സാധിച്ചിരുന്നില്ല? ബ്രാഹ്മണ വർണ്ണത്തിലുള്ള സ്ത്രീയെ സ്വീകരിക്കുന്നതിന് അനുവാദം ഉണ്ടായിരുന്നില്ല. അപ്പൊ സപ്തമാതാക്കൾ എന്ന് വെച്ചാൽ 7 മാതാക്കൾ ആരൊക്കെ പറഞ്ഞു? സ്വന്തം മാതാവ്, ഗുരുവിന്റെ പത്നി, ബ്രാഹ്മണന്റെ പത്നി, രാജാവിന്റെ പത്നി, ഗോമാതാവ്, പോറ്റമ്മ, ഭൂമിദേവി. ഇതിലൊരാളാണ് ആര്? ബ്രാഹ്മണ പത്നി. അപ്പൊ അതുകൊണ്ട് തന്നെ സപ്തമാതാക്കളായിട്ടാണ് ആരെ കാണുന്നത്? സപ്തമാതാക്കളിൽ ഒരുവളായിട്ടാണ് ബ്രാഹ്മണ പത്നിയെ കാണുന്നത്. അത്തരം പുരുഷ സംസർഗം ഉത്തമമെന്നും അധമമെന്നും അറിയപ്പെടുന്നു. ക്ഷത്രിയ സ്ത്രീയുമായുള്ള ബ്രാഹ്മണ സംയോഗം ഉത്തമവും ബ്രാഹ്മണ സ്ത്രീയുമായിട്ടുള്ള ക്ഷത്രിയ സംയോഗം അധമവുമാണ്. അതുകൊണ്ട് അത് നിന്ദ്യവുമായിട്ടാണ് കരുതിയിരുന്നത്. സംയോഗത്തിനായി ഒരു സ്ത്രീ പുരുഷനെ സമീപിക്കുന്ന പക്ഷം ഒരിക്കലും തിരസ്കരിക്കരുത്. പക്ഷെ മുകളിൽ പ്രസ്താവിച്ച വിധത്തിലുള്ള വിവേചനത്തെ പരിഗണിക്കുകയും വേണം. ശൂദ്രരേക്കാൾ അധമ സമൂഹത്തിൽ നിന്നുള്ള ശൂദ്രരേക്കാൾ അധമമായ സമൂഹത്തിൽ നിന്നുള്ള ഹിഡിംബി ഭീമനെ ഇപ്രകാരം സമീപിച്ചിരുന്നു.
എന്നാൽ ശുക്രാചാര്യൻ ബ്രാഹ്മണനാണെന്ന കാരണത്താൽ യയാതി അദ്ദേഹത്തിന്റെ പുത്രിയെ വിവാഹം കഴിക്കുന്നതിന് സമ്മതിച്ചു. അപ്പൊ ഇവിടെ ഭീമനെ ഹിഡിംബി വിവാഹം കഴിച്ചത്. ഹിഡിംബി അതേപോലെ ശുക്രാചാര്യൻ ഒരു ബ്രാഹ്മണൻ എന്ന കാരണം കൊണ്ടാണ് യയാതി സമ്മതിച്ചത് അദ്ദേഹത്തിന്റെ പുത്രിയെ വിവാഹം കഴിക്കുന്നതിന് വിസമ്മതിച്ചു. പാണ്ഡുവിനും ധൃതരാഷ്ട്രക്കും ജന്മം നൽകുവാൻ ബ്രാഹ്മണനായ വ്യാസദേവനോട് അപേക്ഷിക്കപ്പെട്ടു. മുക്കുവ കുടുംബത്തിലെ അംഗമായിരുന്നു സത്യവതി. പക്ഷേ മഹാബ്രാഹ്മണനായ പരാശര മഹർഷി അവളിൽ വ്യാസദേവന് ജന്മം നൽകി. ആകയാൽ സ്ത്രീ പുരുഷ സംയോഗത്തിന് നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. എന്നാൽ ഈ സംയോഗങ്ങളെല്ലാം തന്നെ ജുഗുപ്സാവഹമായിരുന്നില്ലെന്ന് മാത്രമല്ല അത്തരം സംയോഗങ്ങളുടെ ഫലങ്ങൾ മോശമായതുമായിരുന്നില്ല. സ്ത്രീ പുരുഷ യോഗം പ്രകൃത്യാ ഉള്ളതാണെങ്കിലും അതും നിയാമക തത്വങ്ങൾക്ക് വിധേയമായി നിർവഹിക്കാവൂ. അങ്ങനെയാണെങ്കിലേ സമൂഹത്തിന്റെ പവിത്രതയ്ക്ക് വിഘ്നമില്ലാതെയും ലോകത്തിൽ അശാന്തിക്ക് കാരണമാകുന്ന അനാവശ്യമായ മൂല്യഹീനമായ ജനസംഖ്യ വർധനവില്ലാതെയും ഇരിക്കുന്നുള്ളൂ. കൂടെ പറഞ്ഞു വരുന്നത് ശൂദ്രരേക്കാൾ അധമമായ സമൂഹത്തിൽ നിന്നുള്ള ഹിഡിംബി ഭീമനെ പ്രകാരം സമീപിച്ചു. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞ ശുക്രാചാര്യര് ബ്രാഹ്മണനാണെന്ന കാരണത്താൽ യയാതി അദ്ദേഹത്തിന്റെ പുത്രിയെ വിവാഹം കഴിക്കുന്നതിന് വിസമ്മതിച്ചു. അതുപോലെ തന്നെ പാണ്ഡുവിന്റെ ധൃതരാഷ്ട്രക്കും ജന്മം നൽകാനായിട്ട് ബ്രാഹ്മണനായിട്ടുള്ള വ്യാസദേവനോട് ആരാണ് സത്യവതി അപേക്ഷിച്ചു. മഹാബ്രാഹ്മണനായ പരാശര മഹർഷിയിലാണ് ആര് ജനിച്ചത്? വ്യാസദേവൻ ജന്മം നൽകിയത്. അപ്പൊ അതുകൊണ്ട് ആകയാൽ സ്ത്രീ പുരുഷ സംയോഗത്തിന് എന്തുണ്ട്? നിരവധി ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ എങ്ങനെയാണ് പറഞ്ഞത്? ജുഗുപ്സാവഹമായിരുന്നു എന്ന് മാത്രമല്ല അതിന്റെ ഫലങ്ങളും ഒരിക്കലും മോശമായിരുന്നില്ല. സ്ത്രീ പുരുഷ യോഗം പ്രകൃത്യാ ഉള്ളതാണെങ്കിലും എന്താണ് പല നിയാമക തത്വങ്ങൾക്ക് വിധേയമായിട്ടാണ് ഇത് നിർവഹിക്കേണ്ടത്. അങ്ങനെ ആണെങ്കിലേ നമ്മുടെ സമൂഹത്തിൽ എന്ത് വരുന്നുള്ളത്? പവിത്രതയ്ക്ക് വിഘ്നമില്ലാതെയും ലോകത്തിലെ അശാന്തിക്ക് കാരണമാകുന്ന അനാവശ്യമായിട്ടുള്ള മൂല്യഹീനമായ ജനസംഖ്യ വർധനവൊക്കെ ഇല്ലാതിരിക്കുന്നുള്ളൂ. ശക്തിയിൽ തന്നേക്കാൾ കുറഞ്ഞവനാലോ അല്ലെങ്കിൽ തുല്യ ശക്തിയുള്ള ഒരുവനാലോ പരാജിതനാക്കപ്പെടുന്നത് ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ജുഗുപ്സാവഹമാകുന്നു. അപ്പൊ ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചെന്താണ് ഒരു ജുഗുപ്സാവഹമായിട്ടുള്ള, അതായത് ക്ഷീണമുള്ള ഒരു കാര്യമാണ് എന്ത് പറയാ, ശക്തിയിൽ തന്നേക്കാൾ കുറഞ്ഞ ഒരുവനായിട്ട് അല്ലെങ്കിൽ തനിക്ക് തുല്യനായിട്ടുള്ള ഒരുവനായിട്ട് പരാജയപ്പെടുക എന്ന് പറഞ്ഞത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ് ഒരു ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം. ക്ഷീണമാണത്. പരാജിതനാവുകയാണെങ്കിൽ തന്നെ തന്നേക്കാൾ ഉന്നത ശക്തിയുള്ള ഒരുവനാലാകണം അർജുനനെ ഭീഷ്മദേവൻ പരാജയപ്പെടുത്തുകയും ആ വിപത്തിൽ നിന്നും അർജുനനെ ശ്രീകൃഷ്ണ ഭഗവാൻ രക്ഷിക്കുകയും ചെയ്തു. ഇത് അർജുനൻ ഒരിക്കലും അപമാനകരമല്ല. എന്തെന്നാൽ ഭീഷ്മദേവൻ എല്ലാ വിധത്തിലും പ്രായത്തിലും ബഹുമതിയിലും ശക്തിയിലും അർജുനനേക്കാൾ അത്യന്തം ഉത്കൃഷ്ടനായിരുന്നു. എന്നാൽ കർണൻ അർജുനന് തുല്യനായിരുന്നു. ആകയാലാണ് കർണനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ട വേളയിൽ അർജുനൻ വിഷമഘട്ടത്തിലായത്. ഇതേക്കുറിച്ച് അർജുനൻ ബോധവാനായിരുന്നു. അതുകൊണ്ടാണ് ചതിപ്രയോഗത്തിലൂടെയാണെങ്കിലും കർണനെ വധിച്ചത്. ക്ഷത്രിയന്മാരുടെ രീതി അപ്രകാരമാണ്. അങ്ങനെ ദ്വാരകയിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് മടങ്ങുന്ന മാർഗമധ്യേ അനിഷ്ട സംഭവങ്ങൾ വല്ലതും ഉണ്ടായോ എന്ന് മഹാരാജാവ് യുധിഷ്ഠിരൻ അനുജനോട് അന്വേഷിച്ചു. അപ്പോൾ ക്ഷത്രിയനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും എന്താണ് ചിന്തിക്കാൻ സാധിക്കുന്ന കാര്യമില്ല തനിക്ക് തുല്യ ശക്തിയുള്ള അല്ലെങ്കിൽ തന്നേക്കാൾ കുറഞ്ഞ ശക്തിയുള്ള ഒരുവനോട് പരാജയപ്പെടാന്ന് പറഞ്ഞത് അപമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ പരാജിതനാവാണെങ്കിൽ തന്നെ എങ്ങനെ വേണം? തന്നേക്കാൾ ഉയർന്ന തന്നേക്കാൾ ശക്തിയുള്ള അങ്ങനെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് പരാജയപ്പെടുകയാണെങ്കിൽ അത് അപമാനകരമല്ല. അതാണ് ഇവിടെ ഭീഷ്മദേവനായിട്ട് പരാജയപ്പെടുകയും ആ വിപത്തിൽ നിന്ന് അർജുനനെ ഭഗവാൻ രക്ഷിക്കുകയും ചെയ്തു. ഇത് അർജുനൻ ഒരിക്കലും എന്തല്ല അപമാനകരമായിട്ടുള്ള കാര്യമല്ല. എന്തെന്നാൽ ഭീഷ്മദേവൻ എല്ലാ തരത്തിലും പ്രായത്തിലും ബഹുമതിയിലും ശക്തിയിലും എല്ലാം അർജുനനേക്കാൾ ഉത്കൃഷ്ടനായിരുന്നു. എന്നാൽ കർണൻ അർജുനന് തുല്യനായിരുന്നു. അതുകൊണ്ട് കർണനുമായിട്ട് യുദ്ധം ചെയ്ത സമയത്ത് കർണനും അതേപോലെ തന്നെ അർജുനനെ പോലെ തന്നെ ശക്തികളുള്ള വ്യക്തിയായിരുന്നു. അപ്പോ അർജുനൻ വിഷമഘട്ടത്തിലായി. അപ്പോ ആ സമയത്ത് എന്താണ് ചതിപ്രയോഗത്തിലൂടെ ആണെങ്കിലും അർജുനൻ എന്താണ് കർണനെ വധിച്ചത്. അപ്പൊ ക്ഷത്രിയന്മാരുടെ രീതി അപ്രകാരമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ദ്വാരകയിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് മടങ്ങുന്ന ആ മാർഗത്തില് അനിഷ്ട സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായോ എന്നാണ് ഇവിടെ മഹാരാജാവ് യുധിഷ്ഠിരൻ അർജുനനോട് ചോദിക്കുന്നത്. ശ്ലോകം 43. അഭിസിത്പരിപുംഗസ്താം സംഭോജ്യാൻ വൃദ്ധബാലകാൻ ജുഗുപ്സിതം കർമ്മ കിഞ്ചിത് കൃതവാനായ ദക്ഷമം. അഭിസിത്പരിപുംഗസ്താം സംഭാജ്യാൻ വൃദ്ധബാലകാൻ ജുഗുപ്സിതം കർമ്മ കിഞ്ചിത് കൃതവാനായ ദക്ഷമം. ചൊല്ലാം.
कर्म किंचित कर्म किंचित അപ്പിസിർ അത് അപ്രകാരമായിരിക്കുന്ന പക്ഷം പര്യ മാറ്റി നിർത്തി ഭുങ്ക്ത ഭുജിച്ചുവോ ത്വം നീ സ്വയം സംഭോജ്യാൻ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ അർഹതയുള്ള വൃദ്ധജനങ്ങൾ ബാലകാൻ ബാലകന്മാർ ജുഗുപ്സിതം വെറുക്കത്തക്ക കർമ്മ പ്രവൃത്തി കിഞ്ചിത് എന്തെങ്കിലും കൃതവാൻ പ്രവർത്തിച്ചുവോ ന അല്ല യത് അങ്ങനെയുള്ള അക്ഷമം അക്ഷന്തവ്യമായ വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ് അങ്ങയോടൊപ്പം ആഹരിക്കാൻ തക്ക യോഗ്യരായ വയോധികരെയും ബാലന്മാരെയും വേണ്ടവണ്ണം നീ ശ്രദ്ധിച്ചില്ലയോ? അവരെ ഉപേക്ഷിച്ച് തനിയെ ഭക്ഷണം കഴിച്ചുവോ? നിന്ദ്യമെന്ന് കരുതപ്പെടുന്ന എന്തെങ്കിലും അക്ഷന്തവ്യമായ തെറ്റ് ചെയ്തുവോ? അപ്പൊ പറയുന്നത് അങ്ങയോടൊപ്പം ആഹരിക്കാൻ തക്ക യോഗ്യരായ വയോധികരെയും ബാലകരെയും വേണ്ടവണ്ണം ശ്രദ്ധിച്ചില്ലയോ എന്നാ ചോദിക്കുന്നത്. പിന്നെന്താണ്? അവരെ ഉപേക്ഷിച്ച് തനിയെ ഭക്ഷണം കഴിച്ചപ്പോ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് വൃദ്ധകൾക്കോ ബാലകർക്കോ ഭക്ഷണം കൊടുക്കാതിരുന്നോ? അവരെ ശ്രദ്ധിക്കാതിരുന്നോ? പിന്നെ നിന്ദ്യമായി കരുതപ്പെടുന്ന എന്തെങ്കിലും അക്ഷന്തവ്യമായ തെറ്റ് ചെയ്തുവോ എന്നാണ് അർജുനനോട് ചോദിക്കുന്നത്. ആദ്യം എല്ലാ ശിശുക്കൾക്കും ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ് ആദ്യം എല്ലാ ശിശുക്കൾക്കും കുടുംബത്തിലെ എല്ലാ വയോധികർക്കും ബ്രാഹ്മണർക്കും ദുർബലർക്കും ആഹാരം നൽകുക എന്നത് ഒരു ഗൃഹസ്ഥന്റെ കർത്തവ്യമാകുന്നു. അതുകൂടാതെ അജ്ഞാതരായ വിശന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സ്വയം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആഹാരം കഴിക്കുന്നതിനായി ക്ഷണിക്കുക എന്നത് ഒരു ഉത്തമ ഗൃഹസ്ഥൻ ചെയ്യേണ്ടതാണ്. അപ്രകാരം വിശന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് വീഥിയിൽ നിന്ന് 3 തവണ വിളിച്ചു ചോദിക്കേണ്ടതാണ്. ഒരു ഗൃഹസ്ഥന്റെ ഈ നിർദ്ദിഷ്ട കർത്തവ്യത്തിന്റെ ഉപേക്ഷ വിശേഷിച്ചും വൃദ്ധജനങ്ങളുടെയും ബാലകരുടെയും കാര്യത്തിൽ അക്ഷന്തവ്യമാകുന്നു. അപ്പോ എന്താണ് പറയണത്? ആദ്യം എല്ലാ ശിശുക്കൾക്കും കുടുംബത്തിലെ എല്ലാ വയോധികർക്കും ആർക്കും ഭക്ഷണം നൽകുക, ബ്രാഹ്മണർക്കും ദുർബലർക്കും ആഹാരം നൽകുക എന്നുള്ളത് ഒരു ഗൃഹസ്ഥന്റെ കർത്തവ്യമാണ്. അത് കൂടാതെ അജ്ഞാതരായിട്ട് വിശന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും എന്ത് ചെയ്യണം? സ്വയം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അവർക്കും ആഹാരം കൊടുക്കണം. അവരെയും ആഹാരം കഴിക്കുന്നതിനായിട്ട് ക്ഷണിക്കുക എന്നുള്ളത് ഒരു ഗൃഹസ്ഥൻ ചെയ്യേണ്ടതാണ്. അപ്രകാരം എങ്ങനെയാണ് വിശന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയുന്നത്? വീഥിയിൽ നിന്ന് 3 തവണ വിളിച്ചു ചോദിക്കേണ്ടതാണ്. അപ്പൊ നമ്മള് എന്ത് ചെയ്യണം? നമ്മളെ വീട്ടിൽ പുറത്തിറങ്ങിയിട്ട് 3 പ്രാവശ്യം വിളിച്ചു ചോദിക്കണം. ആരെങ്കിലും ഭക്ഷണം കഴിക്കാനുണ്ടോന്ന് ചോദിക്കേണ്ടതാണ്. ഒരു ഗൃഹസ്ഥന്റെ ഈ നിർദ്ദിഷ്ട കർത്തവ്യത്തിന്റെ ഉപേക്ഷ വിശേഷിച്ചും വൃദ്ധജനങ്ങളോടും ബാലകരോടും കാര്യത്തിൽ അക്ഷന്തവ്യമാകുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഉപേക്ഷ വരുത്തുന്നത് ഒരു ഗൃഹസ്ഥനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? അതൊരു തെറ്റാണെന്ന് പറയുന്നത്. അത് അക്ഷന്തവ്യമാകുന്നു. ശ്ലോകം 44. കച്ചിത് പ്രേഷ്ടതമേനേഥ ഹൃദയേനാത്മബന്ധുനാ ശൂന്യാസ്മി രഹിതോ നിത്യം മന്യസേ തേന്യഥാനുര കച്ചിത് പ്രേഷ്ടതമേനാഥ ഹൃദയേനാത്മബന്ധുനാ ശൂന്യോസ്മി രഹിതോ നിത്യം മന്യസേ തേന്യഥാനര. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. കച്ചിത് അതോ പ്രേഷ്ടതമേന അത്യന്തം പ്രിയപ്പെട്ടവന് അഥ എന്റെ സഹോദര അർജുന ഹൃദയേന ഉറ്റ ആത്മബന്ധുന സ്വന്തം ആത്മമിത്രം കൃഷ്ണ ഭഗവാൻ ശൂന്യമായ അസ്മി ഞാനാകുന്നു രഹിത നഷ്ടപ്പെടുകയാൽ നിത്യം നിത്യമായി മന്യസേ നീ വിചാരിക്കുന്നു തേ നിന്റെ അന്യഥ അല്ലാത്ത പക്ഷം ന ഒരിക്കലും രുക്മ
മാനസിക വ്യഥ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം: അതോ നിന്റെ ഉറ്റ ആത്മമിത്രമായ ശ്രീകൃഷ്ണ ഭഗവാനെ നഷ്ടമായതു നിമിത്തം നിത്യമായി ശൂന്യനായതായി നിനക്ക് അനുഭവപ്പെടുന്നതാണോ? അല്ലയോ എന്റെ സോദര അർജുന, നീ ഇത്രയധികം വിഷണ്ണനാകുന്നതിന് മറ്റൊരു കാരണവും ചിന്തിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അപ്പൊ ഇത്രയും ചോദിച്ചതിന് ശേഷം ലാസ്റ്റ് യുധിഷ്ഠിരൻ ചോദിക്കാണ്. കാരണം യുധിഷ്ഠിര മഹാരാജാവിന് എന്ത് അറിയാം? ഏകദേശം നമ്മളെ നാരദ മഹർഷി പറഞ്ഞ കാര്യം യുധിഷ്ഠിര മഹാരാജിന് അറിയാം. അപ്പൊ ലാസ്റ്റ് ചോദിക്കുന്നതാണ് എന്ത്? അതോ നിന്റെ ഉറ്റ ആത്മമിത്രമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ നഷ്ടമായതു നിമിത്തം നിത്യമായി ശൂന്യനായതായിട്ട് നിനക്ക് അനുഭവപ്പെടുന്നതാണോ എന്ന് അർജുനനോട് എടുത്തു ചോദിക്കാണ് ലാസ്റ്റ്. അല്ലയോ എന്റെ സോദര അർജുന, നീ ഇത്രയധികം വിഷണ്ണനാകുന്നതിന് മറ്റൊരു കാരണവും ചിന്തിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അല്ലാതെ നിനക്ക് ഇത്രയും പ്രയാസം ഉണ്ടാകാനായിട്ട് വേറൊരു കാരണം എനിക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഇവിടെ യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നത്. ലോകത്തിന്റെ അവസ്ഥയെ സംബന്ധിച്ച മഹാരാജാവ് യുധിഷ്ഠിരന്റെ ജിജ്ഞാസകളൊക്കെയും ലോകദൃഷ്ടിയിൽ നിന്നുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇതിനോടകം അനുമാനിച്ചിരുന്നു. മറ്റൊന്നിനാലും സാധ്യമല്ലാതിരുന്ന അർജുനന്റെ തീവ്രമായ വിഷാദം കാരണമാണ് ഇപ്പോൾ അദ്ദേഹം ഇത് വെളിപ്പെടുത്തിയത്. ആകയാൽ അദ്ദേഹത്തിന് സംശയം ഉണ്ടായിരുന്നിട്ട് പോലും ശ്രീ നാരദരുടെ സൂചനകളെ മുൻനിർത്തി അർജുനനോട് തുറന്നന്വേഷിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനായിരുന്നു. അപ്പോൾ എന്താ പറഞ്ഞത്? ലോകത്തിന്റെ അവസ്ഥയെ സംബന്ധിച്ച് മഹാരാജാവ് യുധിഷ്ഠിരന്റെ ജിജ്ഞാസകളൊക്കെ തന്നെ ലോകദൃഷ്ടിയിൽ നിന്നുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇതിനോടകം അനുമാനിച്ചിരുന്നു. അപ്പൊ ഇപ്പൊ ഇത്രയും കാര്യങ്ങളിൽ അദ്ദേഹം എന്താണ് പറഞ്ഞ, ഈ പ്രപഞ്ചത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ, കുറെ പ്രകൃതിയിൽ ഉണ്ടായ മാറ്റങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ രാജ്യത്തിൽ ഉണ്ടായ മാറ്റങ്ങൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ് പറഞ്ഞ, അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോ അദ്ദേഹത്തിന് എന്ത് മനസ്സിലായിട്ടുണ്ട്? ഇതൊക്കെ ഭഗവാന്റെ തിരോധാനത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നുള്ളത് അനുമാനിക്കാൻ ആർക്ക് സാധിച്ചിരുന്നു? യുധിഷ്ഠിര മഹാരാജാവിന് സാധിച്ചിരുന്നു. പിന്നെ മറ്റൊന്നിനാലും സാധ്യമല്ലാതിരുന്ന അർജുനന്റെ തീവ്രമായ വിഷാദം കാരണമാണ് ഇപ്പോൾ അദ്ദേഹം ഇത് വെളിപ്പെടുത്തിയത്. അപ്പൊ അർജുനന്റെ ഈ പ്രയാസം കണ്ടപ്പോഴാണ് ലാസ്റ്റ് ആര് ചോദിക്കുന്നത്? യുധിഷ്ഠിര മഹാരാജാവ് അർജുനനോട് ഇത് ചോദിക്കുന്നത്. ആകയാൽ അദ്ദേഹത്തിന് സംശയം ഉണ്ടായിരുന്നിട്ട് പോലും നാരദരുടെ സൂചനകളെ മുൻനിർത്തി അർജുനനോട് തുറന്നന്വേഷിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനായിരുന്നു. അപ്പോ ലാസ്റ്റ് അർജുനനോട് അദ്ദേഹം എന്താണ് തുറന്ന് ചോദിക്കുകയാണ്. ഇന്ന കാരണം കൊണ്ടാണോ, ഭഗവാന്റെ തിരോധാനത്തിന്റെ അടിസ്ഥാനത്തിലാണോ നീ ഇത്രയധികം പ്രയാസപ്പെട്ടിരിക്കുന്നത് എന്നിവിടെ അർജുനനോട് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കാണ്. ശ്രീമദ് ഭാഗവതം 1-ാം സ്കന്ധത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ തിരോധാനം എന്ന 14-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണമാകുന്നു. ഇവിടെ 14-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇവിടെ തീരാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദ की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിത്തായ ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഇതിന്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് അടുത്ത അധ്യായം. ഹരേ കൃഷ്ണ യഥാസമയം വിരമിക്കുന്നത് ഇതിന്റെ തന്നെ ഇപ്പൊ അർജുനൻ പറയാൻ തുടങ്ങാണ്. അർജുനൻ ഇതുവരെ ഒന്നും വേണ്ടിയിട്ടില്ല, വിഷമിച്ചിരിക്കല്ലേ. ഇനി അർജുനൻ അടുത്ത അധ്യായത്തിലാണ് അർജുനൻ തുടങ്ങുന്നത് കേട്ടോ. 15 ഇതിന്റെ കണ്ടിന്യൂഷൻ. അപ്പൊ നാളെ നമുക്ക് ഇതിന്റെ സമ്മറി എടുക്കാം. ഇത് ഒരു ദിവസം കൊണ്ട് തീരുമോ? 42 ശ്ലോകം ഉണ്ട് അല്ലെ? 44 ശ്ലോകം ഉണ്ട്. നോക്കാം നമുക്ക്.